മയ്യഴിപ്പുഴ പശ്ചിമഘട്ടത്തിൽ വയനാടൻ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. അവിടെ നിന്നും ഒഴുകിയിറങ്ങി മാഹിയിലൂടെ സമുദ്രത്തിലെത്തിച്ചേരുന്നു. ബ്രിട്ടീഷ് അധീനതയിലുണ്ടായിരുന്ന തലശ്ശേരിയും ഫ്രഞ്ച് അധീനത്തിലായിരുന്ന മാഹിയും വേർതിരിക്കുന്ന പുഴ എന്ന അർത്ഥം കൊടുത്ത് ഇംഗ്ലീഷ് ചാനൽ എന്നൊരു പേരും ഈ പുഴയ്ക്കുണ്ടായിരുന്നു. ആ പേര് ഇന്ന് അധിനിവേശത്തിൻ്റെ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രം ഓർമ്മപ്പെടുത്തൽ കൂടിയാണല്ലോ. ഫ്രഞ്ച് സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങൾ ഇന്നും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ കാണാൻ കഴിയും. എം മുകുന്ദൻ്റെ പ്രശസ്തമായ നോവലിൻ്റെ പ്രാതിപത്യം പോലെ മയ്യഴിപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ വെള്ളിയാം കല്ലുകളെ ഓർക്കാതിരിക്കാനാവില്ല. മയ്യഴിക്കടപ്പുറത്തു നിന്നും നോക്കെത്തുന്ന അടുപ്പത്തിൽ ആ ചെറുദ്വീപ് കാണുമ്പോൾ നാം ചരിത്രത്തിൻ്റെ നടവഴിയിലേക്ക് തിരിയുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ പടനയിച്ച സാമൂതിരിയുടെ നാവികസേനയുടെ ഒരു താവളമായിരുന്നു വെള്ളിയാം കല്ല്. പോർച്ചുഗീസ് കപ്പൽപ്പടയെ ആക്രമിക്കാൻ കുഞ്ഞാലിമരക്കാർക്ക് സങ്കേതമൊരുക്കിയത് ഇവിടമാണ്. ഹത്യയില്ലാതെ യുദ്ധങ്ങളും യുദ്ധങ്ങളില്ലാതെ അധിനിവേശവും ഇല്ല. അധിനിവേശങ്ങളില്ലെങ്കിൽ ചരിത്രവും. ചോര വീണു ചുവന്നിരുന്നുവെങ്കിലും വെള്ളിയാം കല്ലുകൾ ഇന്നും വെണ്മയോടെ നിൽക്കുന്നു. ചരിത്രത്തിൻ്റെ സ്മരണിക നമുക്ക് കാട്ടിത്തന്നു. ആഗസ്റ്റ് മാസത്തെ കേരള ബാങ്കിൻ്റെ കലണ്ടർ താള് ചരിത്രത്തിൻ്റെ ഏടുകൾ നമുക്ക് മുന്നിൽ തുറക്കുന്നു.